നിരോധിത സംഘടനകളിലെ അംഗത്വം യു എ പി എ ചുമത്താവുന്ന കുറ്റമാണെന്ന നിർണായക ഉത്തരവുമായി സുപ്രീംകോടതി 2011 വിധി റദ്ദാക്കിക്കൊണ്ടാണ് മൂന്നംഗ ബെഞ്ചിന്റെ വിധി. ജസ്റ്റിസുമാരായ എം ആർ ഷാ, സി ടി രവികുമാർ, സഞ്ജയ് കൌൾ എന്നിവരുടെ ബെഞ്ചിന്റേതാണ് നിർണായക ഉത്തരവ്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവ് തന്നെയാണ് സുപ്രീംകോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള നിയമ നടപടികൾ ശക്തമായി മുൻപോട്ട് പോകുമ്പോൾ സുപ്രീംകോടതിയുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ ഇന്ന് നിർണായകമായ ഉത്തരവാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് നിരോധിത സംഘടനകളിൽ അംഗമായിരിക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമപ്രകാരം, അതായത് യു എ പി എ പ്രകാരം കേസെടുക്കാവുന്ന കുറ്റമാണ് എന്നുള്ളതാണ് സുപ്രീംകോടതിയുടെ മൂന്നംഗ ബെഞ്ച് ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. 2011 സുപ്രീംകോടതിയുടെ തന്നെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി തിരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മൂന്നംഗ ബെഞ്ച് നിരോധിത സംഘടനകളിൽ അംഗമായിരിക്കുന്നതും യു എ പി എ പ്രകാരം കുറ്റകരമാണ്, അത് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ജസ്റ്റിസുമാരായ എം ആർ ഷാ, സി ടി രവികുമാർ, അതോടൊപ്പം സഞ്ജയ് കരോൾ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഇത്തരത്തിൽ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഉൾഫയിൽ അംഗമായിരുന്ന ഒരാൾക്കെതിരെ ടാഡ നിയമപ്രകാരം കേസെടുത്തതുമായി ബന്ധപ്പെട്ട് ജാമ്യാപേക്ഷയിലെ വിധി പറയുകയാണ്. 2011 അന്ന് ജസ്റ്റിസുമാരായിരുന്ന മാർക്കണ്ഡേ കഡ്ജുവും ഞാൻ സുധാ മിശ്രയും ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ച് ഇത്തരത്തിൽ അക്രമ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാതെ ഈ നിരോധിത സംഘടനകളിൽ അംഗമായിരിക്കുന്ന ആൾക്കെതിരെ ഇത്തരത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ കേസെടുക്കരുത് എന്നൊരു വിധി പ്രസ്താവിച്ചത്. അതായത് അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ആളുകൾ അതിന് പ്രേരിപ്പിക്കുകയോ ക്രമസമാധാന നില തകർക്കും വിധം പെരുമാറുകയോ ചെയ്യാത്ത പക്ഷം ഇത്തരത്തിൽ നിരോധിത സംഘടനയിൽ അംഗമായിരുന്നാലും യു എ പി എ പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കരുത് എന്നായിരുന്നു അന്ന് രണ്ടംഗ ബെഞ്ചിന്റെ വിധി. പിന്നീട് അതിനെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അപ്പീൽ പോവുകയും ഉയർന്ന ബെഞ്ചിലേക്ക് കേസ് സുപ്രീംകോടതി വിടുകയുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് വർഷങ്ങൾ നീണ്ടൊരു വാദം, നിയമപരമായിട്ടുള്ള പരിശോധന ഈ കേസിൽ സുപ്രീംകോടതിയുടെ മൂന്നംഗ ബെഞ്ച് വിട്ടു. വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടതോടുകൂടി അതിന്റെ ഒരു സമയക്രമം ഏറെ നീണ്ടുപോയി. ഇപ്പോഴാണ് അത് സംബന്ധിച്ച ഉത്തരവ് മൂന്നംഗ ബെഞ്ചിന്റെ സുപ്രീംകോടതിയുടെ മൂന്നംഗ ബെഞ്ചിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജസ്റ്റിസുമാരായ എം ആർ ഷാ, സി ടി രവികുമാർ, സഞ്ജയ് കരോൾ എന്നിവരടങ്ങിയ ബെഞ്ച് 2011 സുപ്രീംകോടതിയുടെ തന്നെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി തിരുത്തിക്കൊണ്ട് യാതൊരു തരത്തിലുമുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടില്ല എങ്കിൽ പോലും നിരോധിത സംഘടനയിൽ അംഗമായിരിക്കുന്നയാൾക്കെതിരെ രാജ്യത്ത് യു എ പി എ പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെ നിരവധി ഭീകര സംഘടനകൾ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കാതെ അതിൽ അംഗമായിരുന്നുകൊണ്ട് മൗനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അടിത്തട്ടിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിപ്പോകുന്ന നിരവധി വ്യക്തികൾ, അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് സുപ്രീംകോടതിയുടെ വിധി. അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ പോലും കർശനമായ നിയമ നടപടികൾ എൻഐഎയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ എടുത്ത് മുൻപോട്ട് പോകുമ്പോഴാണ് സുപ്രീംകോടതിയുടെ ഭാഗത്തുനിന്നും ഇതിലൊരു വ്യക്തത വരുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു നിർണായകമായ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഭീകരവാദ വിരുദ്ധ നിയമം ആണ് യു എ പി എ എന്നിരിക്കെ ഇനി ഇത്തരത്തിൽ ഈ നിരോധിത ഭീകര സംഘടനകളിൽ അംഗത്വം ലഭിക്കുന്ന അല്ലെങ്കിൽ അംഗത്വം നിലവിലുമുള്ള വ്യക്തികൾക്ക് മേലും ഭീകരവാദിയായി ചുമത്താവുന്ന കുറ്റങ്ങൾ ചുമത്താം എന്നത് തന്നെയല്ലേ? അനു, ഈ വിഷയത്തിൽ നിരോധിത സംഘടന എന്നുള്ളത് തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് കണ്ടെത്തിയതിനെ തുടർന്നോ അല്ലെങ്കിൽ രാജ്യത്തെ ക്രമസമാധാന നില തകർക്കുന്ന രീതിയിൽ ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും ആളുകളെ അത്തരത്തിൽ ക്രമസമാധാന നില തകർക്കുന്നതിന് പ്രേരിപ്പിക്കുക ഉൾപ്പെടെ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഒരു സംഘടനയെ നിരോധിത സംഘടനയെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ആ സംഘടനയിൽ അംഗമായിരിക്കുന്നയാൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയില്ല എങ്കിൽ പോലും ആ സംഘടനയോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ആ സംഘടനയിൽ അംഗമായിരിക്കുകയും ചെയ്യുന്നയാളും സ്വാഭാവികമായും നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീംകോടതി ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് നിരോധിത സംഘടനയിലെ അംഗങ്ങളും കൃത്യമായ നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ളതാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. മുൻപ് അതിൽ 2011 വിധിയിൽ കോടതി സൂചിപ്പിച്ചിരുന്നത് ഇത്തരത്തിൽ നിരോധിത സംഘടനയിൽ അംഗമാണ് എങ്കിൽ പോലും മറ്റ് യാതൊരു തരത്തിലുമുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പക്ഷേ ഇപ്പോഴത് തിരുത്തിക്കൊണ്ട് ആ നിരോധിത സംഘടനയിൽ അംഗമായിരിക്കുന്നവർക്കും
കർശനമായ നിയമ നടപടികൾ യു എ പി എ പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് നമുക്കറിയാം, രാജ്യത്തിന് അതിർത്തിക്കപ്പുറത്താണെങ്കിലും രാജ്യത്തിനകത്താണെങ്കിലും വിഘടനവാദ ശബ്ദമുയർത്തുന്നവർക്കെതിരെ, രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്നവർക്കെതിരെ, നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നവർക്കെതിരെ കർശനമായ നിലപാടെടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുൻപോട്ട് പോകുന്നത്. കേന്ദ്ര ഏജൻസികൾ അത്തരത്തിലുള്ള സംഘടനകൾക്കും വ്യക്തികൾക്കുമെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ആ നടപടികൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് സുപ്രീം കോടതിയിൽ ഇന്നുണ്ടായിട്ടുള്ള വിധി. അനു ശരി, ജിഷ്ണു വ്യക്തമാണ്. എന്നാലും സുപ്രധാന വിധി നിരോധിത സംഘടനകളിലെ അംഗത്വം യു എ പി എ ചുമത്താവുന്ന കുറ്റമാണെന്ന സുപ്രീം കോടതി 2011 വിധി റദ്ദാക്കിക്കൊണ്ടാണ് ഇന്ന് 3-അംഗ ബെഞ്ച് പുതിയ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്.